വേപ്പിലക്കെട്ടി അഥവാ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയ വീഡിയോയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഈ ചമ്മന്തിപ്പൊടി ചോറിന് കറിയായിട്ട് കൂട്ടാം, ഇഡ്ഡലിക്ക് ചമ്മന്തിയായിട്ട് കൂട്ടാം. വേപ്പിലക്കെട്ടി ഉണ്ടാക്കാൻ ഞാൻ കറിവേപ്പില, തേങ്ങ ഒന്നര, ഉള്ളി, വാളംപുളി, ഉപ്പ്, മുളക് പൊടി ഇവയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യണം. എൻ്റെ വീഡിയോ കാണുന്നതിന് താങ്ക്സ്. പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ ആൻഡ് ലൈക്ക് മൈ വീഡിയോസ്. താങ്ക് യു. ചമ്മന്തിപ്പൊടി ചോറിനും ദോശയ്ക്കുമൊക്കെ കൂട്ടാൻ ഇഷ്ടമാണ്. തേങ്ങ ഇരണ്ടി വാക്കണം. ഇതെല്ലാം വറുത്തെടുത്തിട്ട് മിക്സിയിലടിച്ച് പൊടിയാക്കുക. വേപ്പില കട്ടി ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നര തേങ്ങ ചിരണ്ടി എടുത്തു വെച്ചു. കറിവേപ്പില ഉതിർത്ത് എടുത്തു വെച്ചു. പുളി, വാളംപുളി ഒരു വലിയ നാരങ്ങയുടെ വലുപ്പത്തിൽ എടുത്തു വെച്ചു. ഉള്ളി പൊളിച്ച തൊലി മുളക് രണ്ടും മൂന്നായിട്ട് കീറി വെച്ചു. ഇത് വറക്കുമ്പം പെട്ടെന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് ഈ വേപ്പില കട്ടി ഉണ്ടാക്കാൻ തുടങ്ങും. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് ഉള്ളി ആദ്യം മൂപ്പിക്കാതെ തേങ്ങ ഇടണം. അതിലൂടെ ഉപ്പിടണം. അത് വറുത്ത് കഴിഞ്ഞിട്ട് മുളക് പൊടി ആയതുകൊണ്ട് ഇത് തേങ്ങ കുറച്ച് മൂത്ത് കഴിഞ്ഞിട്ട് മാത്രം മുളക് പൊടി ഇട്ടാണ്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി. കുറച്ചെണ്ണ ഒഴിച്ചു. ചൂടായി കഴിയുമ്പോൾ അതിന് വെച്ചിരിക്കുന്നു ഉള്ളി എടുത്തിടാതെ. ചില കാലവ്യത്യാസമായിരുന്നു.
ഇത് ഗോൾഡൻ യെല്ലോ കളറാണ്, ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും വറുത്തോളും വറുത്ത ഒഴിവാക്കി ചോകുളിയാണ്. 8:59 തേങ്ങ കൊടുക്കുമ്പോൾ തുടരെ നോക്കി വറക്കണം. ഇട്ടിട്ട് പോയാൽ ചിലപ്പോൾ അടിപ്പിടിക്കും, അടിയിലുള്ള കരിഞ്ഞുള്ള കണ്ടിന്യൂസ് ആയിട്ട് നോക്കി വറുത്തെടുക്കണം. ഇപ്പോൾ തേങ്ങ വറക്കാൻ വെച്ചിട്ട് അര മണിക്കൂറായി. സംബന്ധിച്ചുള്ള ഐറ്റംസ് വേപ്പില കെട്ടി മറക്കാൻ വെച്ചിട്ട് അരമണിക്കൂറായി. ചുമക്ക തേങ്ങയൊക്കെ നോക്കി, തേങ്ങ സമയത്ത് നോക്കില്ലെങ്കിൽ അത് പെട്ടെന്ന് കേടാക്കും. 6 മാസത്തോളം ഇത് കേടുകൂടാതെ കേടാകാതെ ഇരുന്നു. ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികൾ സംബന്ധിക്കുന്നുണ്ട്, കൂട്ടും യാത്ര പോകുന്നവർക്ക് ഉണ്ടെങ്കിൽ കൂടി എടുക്കും. ഹോസ്പിറ്റലിൽ സംബന്ധിച്ച് കണ്ടുപിടിക്കാം. അപ്പോൾ ഇനി മുളക് കൂടി ഇട്ട് ഇത് എരിവുള്ള മുളക് കൂടി ഇളകൊണ്ട് ഒരു ആവശ്യത്തിൽ നോക്കിയിട്ട് ഞാൻ 3 സ്പൂൺ ഇട്ടു. ഇത് ഉണ്ടായി ഇതിലിട്ട് വറുത്ത് ചൂടാകാൻ വെച്ചു. 1/2 മണിക്കൂർ മതി വീട്ടിലെപ്പറ്റി വറുത്ത് കൊടുക്കാൻ വേണ്ടി. ഇനി ചൂടാറി കഴിയുമ്പോൾ പൊടിക്കും. പണ്ടൊക്കെ മനുഷ്യർ ഉടലിലാണ് വീട്ടിലെപ്പറ്റി പൊടിച്ച് പൊടിച്ചെടുത്തത്. ഇപ്പോഴാണ് മിക്സിയിൽ അടിക്കുന്നത്. ഇവിടെ മിക്സിയേ ഉള്ളൂ, മിക്സിയിൽ പൊടിച്ചെടുക്കാം. തണക്കട്ടെ. ചമ്മന്തിപ്പൊടി ചൂടാറി, മിക്സിയിൽ അടിച്ച് മിക്സിയിൽ വെക്കാം. Thank you.
അടുപ്പിലൊക്കെ കട്ടി ഉപ്പ് മുളക് അല്ല ഉപ്പ് പുളി എരിവ് ഇതെല്ലാം ഉണ്ടാവും. ഉപ്പും മുളകും പുളി എല്ലാം എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടി എല്ലാവരും ഇളക്കി യോജിപ്പിക്കും. പൊടിച്ചു കഴിഞ്ഞിട്ട് ഇത് ചൂടാറിയിട്ട് ഉണങ്ങി ഉപ്പിലിട്ട് സൂക്ഷിക്കാം.